കുഞ്ഞുകുട്ടി തമ്പുരാട്ടി മെമ്മോറിയൽ ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കുഞ്ഞു ധാന്യങ്ങൾക്കൊപ്പം പരിപാടി സംഘടിപ്പിച്ചു. ആഗോള മില്ലറ്റ് വാരാചരണത്തോട് അനുബന്ധിച്ചാണ് സ്കൂളിലെ ഇക്കോ ക്ലബിന്റെയും ഹെൽത്ത് ക്ലബിന്റെയും ആഭിമുഖ്യത്തിൽ പരിപാടി സംഘടിപ്പിച്ചത്. ആയുർവേദ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ പി കെ ജിനചന്ദ്രൻ ക്ലാസ് നയിച്ചു. പോഷക സമൃദ്ധമായ ഒരു വിഭാഗം ഭക്ഷ്യധാന്യങ്ങളാണ് ചെറുധാന്യങ്ങൾ എന്ന് പറയുന്നത്. ഇതിൽ എല്ലാവിധ സമ്പൂർണമായിട്ടുള്ള പോഷകങ്ങളും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഈ ഇങ്ങനെയുള്ള ഈ ഭക്ഷ്യ വിഭാഗങ്ങൾ മില്ലറ്റ്സ് പുതുതലമുറയെ അതിൻ്റെ പ്രാധാന്യത്തെപ്പറ്റി അതുപോലെ തന്നെ പ്രസക്തിയെപ്പറ്റി ആരോഗ്യത്തെപ്പറ്റിയൊക്കെ അറിയുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ 2022 അന്താരാഷ്ട്ര മില്ലറ്റ് വർഷമായിട്ട് ആചരിക്കുകയാണ്. അപ്പോൾ ഇതിന് നേതൃത്വം കൊടുക്കുന്നത് ഇന്ത്യയാണ് ഈ നേതൃത്വം കൊടുക്കുന്നത്. ഇത് ഇന്ത്യ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഈ പോഷകധാന്യങ്ങളുടെ കൃഷി പ്രോത്സാഹിപ്പിക്കുക, അതുപോലെ തന്നെ ഇതിൻ്റെ പ്രചാരണങ്ങൾ, ഇതിൻ്റെ ഉപയോഗങ്ങൾ പരമാവധി ജനങ്ങളിലെത്തിക്കുക, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മളെ പ്രധാനമന്ത്രി നമ്മളോട് പറയുന്നത്. അപ്പം മില്ലറ്റ്സ് വർഷമായിട്ട് നമ്മൾ ഇതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കുകയും അതിനുവേണ്ടിയിട്ടുള്ള ആഹാരങ്ങളിൽ ഉപയോഗപ്പെടുത്തുകയും വേണം. പുല്ലുവർഗത്തിൽപ്പെട്ട ധാന്യവിളകളാണ് മില്ലറ്റ്സ് അഥവാ ചെറുധാന്യങ്ങൾ എന്ന് അറിയപ്പെടുന്നത്. പണ്ടുകാലം നമ്മുടെ നാട്ടിലിത് കൃഷി ചെയ്തു വന്നിരുന്നു. ഈ കാലിത്തീറ്റകൾക്ക് ആയിട്ടാണ് അധികം പ്രയോജനപ്പെടുത്തിക്കൊണ്ടിരുന്നത്. പിന്നെ കാലാവസ്ഥ, ഏത് കാലാവസ്ഥയിലും ഇത് കൃഷി ചെയ്യാം എന്നുള്ള ഒരു രീതി ഉണ്ടായിരുന്നു. അതിജീവൻ എല്ലാ ഈ വരൾച്ചയെ പോലും അതിജീവിക്കാനുള്ള ഈ ശക്തി മില്ലറ്റ്സിനുണ്ട്. പി ടി എ പ്രസിഡന്റ് നവാസ് പടുവിങ്ങൽ അധ്യക്ഷത വഹിച്ചു. അതോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിൽ നമ്മുടെ ദൈനംദിന ഭക്ഷണ രീതി, നമ്മുടെ ഭക്ഷണ ക്രമീകരണത്തിൽ ഇത്തരം ചെറുധാന്യങ്ങൾ കൂടി ഉൾപ്പെടുത്തേണ്ടതിൻ്റെ ആവശ്യകത നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പൊതുവെ കുട്ടികൾക്കൊന്നും ഇപ്പോൾ ആ ചോറിനോട് പോലും താല്പര്യമില്ല. നിങ്ങൾക്കൊക്കെ എന്താണ് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം എന്ന് ചോദിച്ചാൽ ടീച്ചർ നേരത്തെ പറഞ്ഞാൽ ചിക്കൻ റോളെന്നോ ബീഫ് റോളെന്നോ ബർഗറിനൊക്കെ പറയും. പക്ഷേ അതിനപ്പുറം നല്ലൊരു ഭക്ഷണ രീതി, ഒരു ശൈലി നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. പ്രധാന അധ്യാപിക പി സ്മിത, എസ് ആർ ജി കൺവീനർ കെ ജെ ഷീല, സ്റ്റാഫ് സെക്രട്ടറി ഒ എസ് ഷൈൻ, പി ടി എ കമ്മിറ്റി അംഗം ജിൻസി സമീർ നൈസി എന്നിവർ സംസാരിച്ചു.